അമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒത്തിരിയേറെ കണ്ടിട്ടും കേട്ടിട്ടും ഉണ്ടാവുമല്ലേ. എന്നാൽ പണ്ടത്തെക്കാലം പുതുതലമുറയിൽ അമ്മായിയമ്മ പോര് വളരെ കുറവാണ്. എന്തായാലും ശരിക്കും ഈ പോരിനൊക്കെ പല പല കാരണങ്ങളുണ്ടാവും. രണ്ടുപേരുടെ ഭാഗത്തു നിന്നും തെറ്റുകൾ പറ്റുന്നത് സ്വാഭാവികം മാത്രം. പക്ഷേ ആ തെറ്റുകൾ സ്വയം സമ്മതിച്ച് മുന്നേറുമ്പോഴാണ് ഒരു സന്തുഷ്ട കുടുംബം ഉണ്ടാവുന്നത്. ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ പരിഹരിച്ച് മുന്നേറുന്നതിലാണ് ഒരു അമ്മായിയമ്മയുടെ വിജയം കൈവരുന്നത്. മറ്റൊരു കുടുംബത്തിൽ നിന്ന് വന്നു കയറുന്ന പെൺകുട്ടിയെ സ്വന്തം മകളായി തന്നെ കാണുക, ആ കുട്ടിക്ക് ഇവിടുത്തെ വീടും സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു വരുന്നതിന് എന്തായാലും കുറച്ച് സമയമെടുക്കും. ആ കാലയളവിൽ അവളുമായി ഒരു ആത്മബന്ധം ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങളോ തെറ്റുകളോ കാണുമ്പോൾ പെട്ടെന്ന് ചാടിക്കേറി മരുമകളോട് ദേഷ്യപ്പെടാതിരിക്കുക. തന്റെ അമ്മയെപ്പോലെ തന്നെയാണ് അമ്മായിയമ്മയെ എന്ന തോന്നൽ അമ്മായിയമ്മ തന്റെ പെരുമാറ്റത്തിലൂടെ ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഒരു പ്രധാന കാര്യം, മരുമകളുടെ വീട്ടുകാരെ ഒരിക്കലും തരം താഴ്ത്തി സംസാരിക്കാതിരിക്കുക. അതുപോലെ മരുമകളുടെ കുറ്റങ്ങൾ സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ ഒരിക്കലും ഷെയർ ചെയ്യരുത്. മറ്റൊരു പ്രധാന കാര്യം, ഒരിക്കലും മരുമകളുടെ കുറ്റം സ്വന്തം മകനോട് പറയരുത്. അങ്ങനെ പറയുന്നത് കൊണ്ട് മകന് നിങ്ങളോടുള്ള സ്നേഹം കൂടുകയല്ല, ശരിക്കും കുറയുകയാണ് ചെയ്യുന്നത്. അതുപോലെ വന്നു കയറുമ്പോൾ തന്നെ വീട്ടിലെ ജോലികൾ മുഴുവൻ ചെയ്യേണ്ടത് മരുമകളുടെ ചുമതലയാണെന്ന് പറഞ്ഞ് തന്റെ ചുമതലയിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യരുത്. മരുമകളുടെ തെറ്റുകൾ കണ്ടെത്തി വിമർശിക്കാതെ അവളുടെ ശരികൾ കൂടി കണ്ടെത്താൻ ശ്രമിക്കുക. മറ്റുള്ളവർ നിങ്ങളുടെയും മരുമകളുടെയും സ്നേഹവും കുടുംബത്തിലെ ഐക്യവും കണ്ട് നിങ്ങളെ മാതൃകയാക്കുന്ന രീതിയിലായിരിക്കണം പെരുമാറേണ്ടത്. അതിനുവേണ്ടി സ്വയം തയ്യാറാവുക, മരുമകളെയും പ്രാപ്തയാക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു.